സൗജന്യ വാക്സിൻ പദ്ധതി തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാക്സിൻ പദ്ധതിയുടെ പ്രയോജനം പരമാവധി ജനങ്ങളിൽ എത്തിക്കണമെന്ന് സംസ്ഥാനങ്ങളോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. വാക്സിൻ സംബന്ധിച്ച വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടി മൻ കി ബാത്തിന്റെ 76 ലക്കത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊറോണ കാലത്തെ പരീക്ഷണഘട്ടമാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിന്റെ പുതിയ ലക്കത്തിന് തുടക്കമിട്ടത്. കൊറോണയുടെ ആദ്യഘട്ടം വിജയകരമായി നാം നേരിട്ടു. എന്നാൽ ഇപ്പോൾ വീശുന്ന ഈ കൊടുങ്കാറ്റ് രാജ്യത്തെ ഭയചകിതമാക്കി. വിവിധ മേഖലകളിലെ വിദഗ്ധരുമായി ചർച്ച നടത്തിയതായി പ്രധാനമന്ത്രി അറിയിച്ചു. വിദഗ്ധരുടെയും ശാസ്ത്രജ്ഞരുടെയും നിർദ്ദേശങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഉത്തരവാദിത്തത്തോടെ മുന്നോട്ടു പോകുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരുടെ അനുഭവങ്ങളും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പങ്കുവച്ചു. വൈറസിന്റെ വ്യാപന വേഗത കൂടുതലാണെങ്കിലും രോഗമുക്തി വേഗത്തിൽ നേടാനാകുമെന്ന് മുംബൈയിലെ പ്രസിദ്ധ ഡോക്ടർ ശശാങ്ക് ജോഷി അഭിപ്രായപ്പെട്ടു. ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും കരുതൽ ആവശ്യമാണെന്നും ഡോക്ടർമാരുടെ ഉപദേശം തേടണമെന്നും ഡോക്ടർ ശശാങ്ക് ജോഷി പറഞ്ഞു. ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന തെറ്റായ കാര്യങ്ങൾ വിശ്വസിക്കരുത്. 3 തരത്തിലുള്ള കോവിഡ് കാണപ്പെടുന്നു. മൈൽഡ് കോവിഡ്, മോഡറേറ്റ് കോവിഡ്, സിവിയർ കോവിഡ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാകണം മരുന്ന് കഴിക്കേണ്ടതെന്നും ഡോക്ടർ ശശാങ്ക് പറഞ്ഞു. मुझे बहुत अच्छी लगी थी. मुझे लगा देश के सभी नागरिकों को आपके विचार जानने चाहिए. जो बातें सुनने में आती है उसी को मैं एक सवाल के रूप में आपके सामने प्रस्तुत करता हूं. डॉक्टर शशांक, आप लोग इस समय दिन रात जीवन रक्षा के काम में लगे हुए हैं. सबसे पहले तो मैं चाहूंगा कि आप सेकंड वेव के बारे में लोगों को बताएं. मेडिकली ये कैसे अलग है और क्या क्या सावधानी जरूरी है. धन्यवाद सर. ये दूसरी बाढ़ आई है. ये श्रीनगरले ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറായ നാവീദ് നദീർ ഷായുടെ അനുഭവങ്ങളും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പങ്കുവച്ചു. വാക്സിൻ സംബന്ധമായ തെറ്റിദ്ധാരണ പാടില്ലെന്നും വാക്സിൻ എടുത്ത് സ്വയം സുരക്ഷിതരാവണമെന്നും ഒപ്പം കരുതലോടെ ജീവിക്കുകയാണ് വേണ്ടതെന്നും ഡോക്ടർ നാവീദ് അഭിപ്രായപ്പെട്ടു. 45 വയസ്സ് കഴിഞ്ഞവർക്ക് വാക്സിൻ സൗജന്യമായാണ് നൽകുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മെയ് 1 മുതൽ 18 വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേർക്കും വാക്സിൻ ലഭ്യമാകും. अठारह साल के ऊपर के हर व्यक्ति के लिए वैक्सीन उपलब्ध होने वाली है. अब देश का कॉरपोरेट सेक्टर, कंपनियां भी अपने कर्मचारियों को वैक्सीन लगाने के अभियान में भागीदारी निभा पाएगी. രാജ്യത്തെ കോർപ്പറേറ്റ് സെക്ടർ കമ്പനികളും തങ്ങളുടെ ജീവനക്കാർക്ക് വാക്സിൻ നൽകുന്നതിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കി വരികയാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.